ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ദാരിയാസ്കിച്ചൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പപ്പായ വടൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വട ഉണ്ടത്. അപ്പോൾ ഉണ്ടാക്കി നല്ല ചൂടോടെ തന്നെ വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. ഉഴുന്നുവടൻ്റെ ഷേപ്പാണ്, പക്ഷേ നല്ല ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ പച്ച പപ്പായ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പപ്പായ തോലൊക്കെ കളഞ്ഞതിന് ശേഷം നടു കട്ട് ചെയ്യാതെ ഇതേപോലെ റൗണ്ടിലൊന്ന് സ്ലൈസാക്കി കട്ട് ചെയ്യുക. അതിൻ്റെ കുരുള്ള ഭാഗമൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം സ്ലൈസാക്കി ഒന്ന് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ചൊരു വേവ് ഉണ്ടാവുമല്ലോ പപ്പായക്ക്. നമ്മൾ മാവിൽ മുക്കി പൊരിക്കുന്ന സമയത്ത് ഉള്ളൊന്ന് വേവേണ്ടി വരുമല്ലോ. അപ്പോൾ അതിനാണ് ആദ്യമേ കുറച്ചൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് കുറച്ച് സമയത്തിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചൂട് തണിയുമ്പോഴേക്കും നമുക്കൊന്ന് മാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കടലപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി ഇത് ഈ മാവ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ മാവ് മിക്സ് ചെയ്തെടുക്കുന്നത്. കുറച്ച് കട്ടി വേണം, എന്നാലേ ഈ പപ്പായമ്മലൊക്കെ മാവ് പറ്റി പിടിക്കുകയുള്ളൂ. ഇനി കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ മാവ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ മുക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് നല്ല പോലെ ഒന്ന് ചൂടായതിന് ശേഷം ഈ പപ്പായ ഇതിലൊന്ന് മുക്കിയതിന് ശേഷം ഈ തിളച്ച ഓയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഭാഗം നല്ലപോലെ ബ്രൗൺ കളറാകുമ്പോൾ മറുവശം തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ എല്ലാ പീസും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ആട്ടോ അത് കഴിക്കാനായിട്ട്. ഇത് വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയൊക്കെ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാം. എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും ഇൻഷാ അല്ലാഹ്. അതുവരെ അസ്സലാമു അലൈക്കും.